ഹായ് ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു അബിശ്രീ വ്ളോഗ്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഞങ്ങൾ ഉത്തരാഖണ്ഡിൽ നിന്ന് നാട്ടിലോട്ട് വന്നൊരു വീഡിയോ ആണ്. എനിക്ക് കുറച്ച് സുഖമില്ലാത്തത് കൊണ്ടാണ് കുറച്ച് ലേറ്റായി പോയത്. ഇതിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ എല്ലാവരും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. ഓക്കെ, നമുക്കപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം.